ഞാനിപ്പോൾ ഉള്ളത് പിട്ടാപ്പള്ളി ഏജൻസീസിലാണ്. ഇത് അവരുടെ എടപ്പള്ളി ഷോറൂമാണ്. പിട്ടാപ്പള്ളി ഏജൻസി ഈസ് ദ മോസ്റ്റ് റിലയബിൾ ആൻഡ് ലാർജസ്റ്റ് റീറ്റെയിലർ ഇൻ കേരള വിത്ത് 35 years ഓഫ് എക്സ്പീരിയൻസ്. ഇവർക്ക് അക്രോസ് കേരള 81 ഷോറൂംസ് ഉണ്ട്. അപ്പോൾ ഇവരുടെ എടപ്പള്ളി ഷോറൂമിന്റെ സെക്കൻഡ് ഫ്ലോർ ഇസ് കംപ്ലീറ്റ്ലി ഡെഡിക്കേറ്റഡ് ടു കിച്ചൺ ആൻഡ് ലൈഫ് സ്റ്റൈൽ പ്രൊഡക്ട്സ്. ക്ലീനിങ് നമുക്ക് എല്ലാവർക്കും ഒരു ഹെവി ടാസ്ക് ആണല്ലോ, അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനും പിട്ടാപ്പള്ളിയിലുണ്ട്. ദർ ഇസ് ദിസ് റോബോട്ടിക് വാക്യൂം ക്ലീനർ കോൾഡ് റോബോ വാക്യൂം മോപ്പ്. അപ്പോൾ ചേച്ചി, എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകൾ? ഇതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ നമുക്ക് വർക്കിംഗ് വുമൻസിനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത് 3D ലേസർ മോപ്പിംഗ് ഉള്ളതാണ്. നമുക്ക് ഫോണിൽ നമുക്ക് മാപ്പ് ചെയ്ത് വെക്കാം. ഓരോ റൂമും നമുക്ക് ഇത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് ഓരോ റൂമിലും പോയി ക്ലീൻ ആവും. ക്ലീൻ ഒന്നും തട്ട ഒന്നുമില്ല. നമ്മളതെല്ലാം മാപ്പ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഇവിടെ ഇപ്പോൾ സ്പെഷ്യൽ ഓണം ഓഫേഴ്സ് നടക്കുന്നുണ്ട്. ഒരുപാട് ഡിസ്കൗണ്ട്സ്, ക്യാഷ് ബാക്സ്, EMI ഓഫേഴ്സ്, എക്സ്ചേഞ്ച് ഓഫേഴ്സ്, അങ്ങനെ ഫുൾ ഓണാണ്. ഇത്തവണത്തെ ഓണം സ്കീമിൽ ഇവർ 10,000 മെമ്പേഴ്സിനെയാണ് സെലക്ട് ചെയ്യുന്നത്. സോ യുവർ ചാൻസസ് ഓഫ് വിന്നിംഗ് ഇസ് മോർ. അപ്പോൾ ഈ ഓഫേഴ്സ് ഒക്കെ ഓണത്തിന് മാത്രമല്ല, ത്രൂ ഔട്ട് ദ ഇയർ ദേ ഹാവ് ദ ബെസ്റ്റ് ഡീൽ. സോ ഡു കം ആൻഡ് ചെക്ക് ഔട്ട് ദെയർ സ്റ്റോർ.